മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ചതിൽ ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽ ഉടമ അറസ്റ്റിൽ. ചെന്നൈയിൽ നിന്നാണ് മധ്യപ്രദേശ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ തുടരുന്നുണ്ട്. ഇയാൾ എന്തായാലും ഒടുവിൽ ഈ ഉടമയെ അറസ്റ്റ് ചെയ്യാനായിട്ടുണ്ടല്ലേ? വിശദാംശങ്ങൾ എങ്ങനെയാണ്? അതെ, ആ അറസ്റ്റിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. മധ്യപ്രദേശ് പോലീസാണ് ചെന്നൈയിൽ നിന്ന് ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസ് ഉടമയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇയാൾക്കായുള്ള തെരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഊർജിതമാക്കിയിരുന്നു മധ്യപ്രദേശ് പോലീസ്. ഏതായാലും ചെന്നൈയിലെ ഇയാളുടെ വസതിയിൽ നിന്ന് ഇന്ന് കാലത്താണ് പുലർച്ചെയാണ് അറസ്റ്റ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കാരണം നേരത്തെ തന്നെ ഈ കുട്ടികളുടെ മരണത്തിലേക്ക് നയിച്ചത് ഈ ചുമമരുന്നാണ്, നിലവാരമില്ലാത്ത ചുമമരുന്നാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കായുള്ള തെരച്ചിൽ വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, മനഃപൂർവ്വമായ നരഹത്യ, ഗുണനിലവാരമില്ലാത്ത മരുന്നുപയോഗം തുടങ്ങിയ വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട് ഈ രംഗനാഥൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മധ്യപ്രദേശ് പോലീസ് തമിഴ്നാട്ടിലെത്തുകയും ചെന്നൈയിൽ നിന്ന് ഇയാളുടെ അറസ്റ്റ് ഉണ്ടാവുകയും ചെയ്തു. സ്വാഭാവികമായും ഇനി ട്രാൻസിറ്റ് വാറന്റ് അടക്കം ലഭിക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഇനി ഇയാളെ മധ്യപ്രദേശിലേക്ക് കൊണ്ടുപോകും. തുടർ ചോദ്യം ചെയ്യൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഏതായാലും കഴിഞ്ഞ ഓഗസ്റ്റ് 16-നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് പ്രവീൺ സോണി എന്ന ഡോക്ടറുടെ അടുത്തേക്കാണ് ആദ്യം 6 വയസ്സുകാരുമായുള്ള കുഞ്ഞുമായി ആദ്യം ഒരു രക്ഷിതാവ് എത്തുന്നത്. തുടർന്ന് അതുൾപ്പെടെ ഏതാണ്ട് 20-ലധികം മരണം കഴിഞ്ഞ 2 മാസങ്ങൾക്കിടെ ഈ ചുമമരുന്ന് കഴിച്ച് കോൾഡ്രിഫ് കഴിച്ചതിനെ തുടർന്ന് സംഭവിക്കുകയും ചെയ്തു. പിന്നീട് ഈ മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ തന്നെയാണ് ഈ ചുമമരുന്നാണ് ഈ മരണങ്ങൾക്കെല്ലാം കാരണമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കാരണം ഏതാണ്ട് 350 മാനദണ്ഡങ്ങൾ ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസ് ലംഘിച്ചു എന്നാണ് തമിഴ്നാട് ആരോഗ്യ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തുടർ നടപടികളിലേക്ക് ഇപ്പോൾ ഏതായാലും കടക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം മരുന്ന് നിർമ്മാണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ നിബന്ധനകളോ എല്ലാം തന്നെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഈ ഫാർമസ്യൂട്ടിക്കലിന്റെ പ്രവർത്തനം എന്നടക്കം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മധ്യപ്രദേശ് പോലീസ് ഏതായാലും തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഒരുപക്ഷെ കൂടുതൽ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്കും കടന്നേക്കാം. അതിന് ഇയാളെ വിശദമായി, രംഗനാഥനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ഇന്ന് കാലത്ത് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രാഗേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു വലിയ ദുരന്തമായിരുന്നു എന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. 18ഓളം കുഞ്ഞുങ്ങളാണ് ഈ വിഷമയം അടങ്ങിയ കോൾഡ്രിഫ് എന്ന ചുമമരുന്ന് കഴിച്ച് മരിക്കാനിടയായത്. 4ഓളം കുട്ടികൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും ഈ മരുന്ന് നിർമ്മിച്ച കമ്പനി ഉടമ, ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽ ഉടമ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്നാണ് മധ്യപ്രദേശ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.